ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇവരുടെയും മിസ്റ്റർ സീലായ നമ്മുടെ കുടുംബ വിളക്കിൻ്റെ ഇന്നത്തെ ഒരു അടിപൊളി പ്രമോ എപ്പിസോഡാണ്. ഇന്ന് തിങ്കളാഴ്ച തൊട്ട് ഇനി വെള്ളിയാഴ്ച വരെ നടക്കാൻ പോകുന്ന കഥയാണ് പറയുന്നത്. അപ്പം ഇന്നത്തെ കഥയ്ക്കകത്ത് നമ്മുടെ രോഹിത്തിൻ്റെയും സുമിത്രയുടെയും ജീവിതത്തിൽ അവസാനമായി സംഭവിച്ചത്, രോഹിത്തിന് എന്താണ് സംഭവിച്ചത്, രോഹിത്ത് വീട്ടിൽ നിന്നിറങ്ങി ഓഫീസിലെത്തിയില്ല കുറേ നേരമായി എവിടെയെന്നറിയില്ല, ഇതിനിടയിൽ രോഹിത്തിന് എന്താണ് സംഭവിച്ചത്, എല്ലാ രീതിയിലും അന്വേഷണങ്ങൾ മുറുകിക്കൊണ്ടേ ഇരിക്കുമ്പോൾ രോഹിത്തിനെ അപായപ്പെടുത്തിയത് ആരാണ്, ഇതിലേക്കാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്. അത് എന്തായി എന്ന് പറയാം. അപ്പോൾ ഇന്ന് നമ്മുടെ പൂജമോളും അതുപോലെ സുമിത്രയും വളരെയേറെ വിഷമത്തിലാണ്. സമയം 8 മണി കഴിഞ്ഞു, എന്നിട്ടും രോഹിത്തിനെ കണ്ടിട്ടില്ല. സുമിത്രയുടെ പ്രതീക്ഷ രോഹിത്ത് തിരികെ വീട്ടിൽ എത്തും എന്നുള്ളത് തന്നെയാണ്. പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ രോഹിത്ത് എത്തും എന്ന് തന്നെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് സുമിത്ര നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ വിളിച്ച് പോലീസിൽ ഈ കാര്യങ്ങൾ അറിയിക്കാം എന്ന് പറഞ്ഞപ്പോഴും സുമിത്ര പറഞ്ഞത് ഈ കാര്യങ്ങൾ പോലീസിൽ അറിയിക്കണ്ട എന്നുള്ളത്. കാരണം മോള് പറഞ്ഞത് അച്ഛൻ പലപ്പോഴും താമസിച്ചാണ് വരാറ്, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതും അതുപോലെ തന്നെ ആയിരിക്കും എന്നുള്ളത്. എന്നാലും അച്ഛൻ ഇടയ്ക്ക് വിളിക്കേണ്ടതാ, ഇത് ഫോൺ കൊണ്ടാകത്തോണ്ടായിരിക്കുമോ അമ്മ അച്ഛൻ വിളിക്കാത്തത് എന്നുകൂടിയുള്ള ചോദ്യം മോള് ചോദിക്കുകയുണ്ടായി. ആ ഒരു സംശയവും അവിടെ സുമിത്രയുടെ ഉള്ളിലുണ്ട്. എന്നാൽ വീട്ടിൽ വന്ന സുമിത്രയുടെ അമ്മയും ചിത്രയുമെല്ലാം ഭയങ്കരയേറെ വിഷമത്തിലാണ്. വീണ്ടും എന്താണോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന് സുമിത്രയുടെ മനസ്സിൽ സരസ്വതിയമ്മ പറഞ്ഞ ആ ഒരു പേടിയുമുണ്ട്. സുമിത്ര വിവാഹം കഴിക്കുമ്പോൾ സുമിത്രയ്ക്ക് ഭർത്താവിനെ നഷ്ടപ്പെടും എന്നുള്ള ഒരു കാര്യം, ആ ഒരു കാര്യമാണ് സരസ്വതിയമ്മ തൻ്റെ മകൻ്റെ കാര്യം ചൂണ്ടിക്കാണിച്ച് പറഞ്ഞതും രോഹിത്തിനെ വിവാഹം കഴിക്കാൻ പോയപ്പോഴും അവിടെ സരസ്വതിയമ്മ പറഞ്ഞത്. ഈ കാര്യങ്ങൾ സുമിത്രയുടെ മനസ്സിൽ ഒരു പേടി പോലെ തന്നെ കിടക്കുമ്പോൾ സുമിത്രയ്ക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. എന്നാൽ 8 മണി പാതിരാത്രി 8:30 ആയിട്ടും രോഹിത്തിനെ കാണാതായപ്പോൾ വീട്ടിൽ വിളിച്ച് ആ ഒരു പേടിയും കാര്യങ്ങളും അറിയിക്കുക തന്നെ ചെയ്യുകയാണ്. അങ്ങനെ ആ പ്രശ്നങ്ങൾ മുറുകുമ്പോൾ അവിടെ സുമിത്രയ്ക്ക് കൂട്ടായിട്ടുള്ളത് തൻ്റെ വീട്ടിൽ തൻ്റെ മക്കളും തൻ്റെ അച്ഛനും ഇവിടെ പൂജമോളും അമ്മയും മാത്രമാണ്. അവിടെ വേറെ ഒരാളെ സഹായത്തിന് വിളിക്കാനോ വേറെ ആരുമില്ല, തൻ്റെ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. ഈ ഒരു അവസ്ഥയിൽ പോലീസുകാരെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചിട്ട് രോഹിത്ത് പെട്ടെന്ന് വന്നാൽ അത് രോഹിത്തിനൊരു നാണക്കേടാവുമല്ലോ. അവരന്വേഷിച്ചിട്ട് രോഹിത്ത് ഇതുവരെ മിസ്സിംഗ് ആയിരുന്നുവെന്നും പിന്നെ രോഹിത്ത് ഇതുവരെ തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞു അവരന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ അവിടെ രോഹിത്തിനത് നാണക്കേടാവും എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ സുമിത്ര അതിന് മുതിരാതെയും ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നടക്കുമ്പോഴേക്കും രോഹിത്ത് തിരികെ വരിക തന്നെ ചെയ്യുന്നു. രോഹിത്തിന് കുഴപ്പങ്ങളൊന്നുമില്ല, രോഹിത്ത് തിരികെ വീട്ടിലേക്ക് എത്തുകയാണ്. രോഹിത്തിന് പിന്നെ എന്താണ് സംഭവിച്ചത്, ഇത്രയും നേരം രോഹിത്ത് എവിടെയായിരുന്നു, ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം രോഹിത്ത് പറയേണ്ടതായിട്ട് തന്നെയുണ്ട്. അപ്പോഴാണ് പറഞ്ഞത് താൻ ഇവിടെ നിന്നും ഓഫീസിലേക്ക് പോകുമ്പോൾ തൻ്റെ പിന്നാലെ തന്നെ കുറേ ആളുകൾ കൂടിയിരുന്നു. വഴിയിൽ വെച്ച് അവർ തന്നെ തടഞ്ഞു നിർത്തുകയും അവർ തന്നെ പിടിച്ചു വെച്ച് ഉപദ്രവിക്കാനായിട്ട് നോക്കുകയായിരുന്നു. അവരുടെ പിടിയിൽ നിന്നും താൻ കഷ്ടി രക്ഷപ്പെട്ട് ഇപ്പോൾ പോരുകയായിരുന്നു എന്നുള്ള കാര്യം. അങ്ങനെ ഒരു കാര്യം സുമിത്ര കേട്ടതും സുമിത്രയും ഞെട്ടിപ്പോവുകയാണ്. ആരാണ് രോഹിത്തിനോട് ഇത്രയേറെ വൈരാഗ്യത്തോടുകൂടി നിന്നതെന്ന് രോഹിത്ത് പറയുന്നു. ആരാന്നറിയില്ല, ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുറത്ത് നടക്കുന്നതല്ലേ, നമ്മളോട് വൈരാഗ്യമുള്ള മറ്റാരെങ്കിലും ആയിരിക്കുമെന്ന്. അപ്പോൾ സുമിത്ര പറയുന്നു മറ്റാരും വാങ്ങാൻ വഴിയില്ല, ഇങ്ങനെ ഒരു നെറുകെട്ട പ്രവൃത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അങ്ങേരും മാത്രമേ ചെയ്യത്തുള്ളൂ. ഞാനും രോഹിത്തും ഒരുമിച്ച് ജീവിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു മനുഷ്യനാണ് അങ്ങേര്. അങ്ങേര് ഇതെല്ലാം ഇതിനപ്പുറവും ചെയ്യാനായിട്ട് നടക്കും, അതുകൊണ്ട് രോഹിത്ത് സൂക്ഷിക്കണം, എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു പേടിയുണ്ട് എന്ന് പറയുമ്പോൾ സുമിത്ര അത് പേടിക്കണ്ട, സിദ്ധു അങ്ങനെ ചെയ്യുമോ, സിദ്ധു അങ്ങനെ ചെയ്യുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അത് രോഹിത്തിൻ്റെ മനസ്സിലുള്ള എന്നെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതിയിട്ടും എൻ്റെ മക്കളെ അച്ഛൻ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ എന്നോട് പറയാൻ വേണ്ടിയുമാണ് രോഹിത്ത് ഇങ്ങനെ പറയുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അങ്ങനെയല്ല രോഹിത്ത്, അങ്ങേര് എന്ത് നെറുകെട്ട പ്രവൃത്തിക്കും കൂട്ടു നിൽക്കുന്ന ആളാണ്. അങ്ങേര് അങ്ങനെ ഒരു കാര്യം ചെയ്തില്ലെങ്കിലേ കുറ്റമുള്ളൂ, അങ്ങേരുടെ വിജയത്തിന് വേണ്ടി എന്തും ചെയ്യും. ഞാനും രോഹിത്തും ഇപ്പോൾ ദുഃഖത്തോടുകൂടി ജീവിക്കണമെന്ന് മാത്രമാണ് അങ്ങേർ ആഗ്രഹിക്കുന്നത്. അങ്ങേർക്ക് കിട്ടാത്ത നല്ലൊരു കുടുംബജീവിതം നമുക്കും കിട്ടരുത് എന്ന് അങ്ങേരിപ്പം ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പ്രവൃത്തി പറയുന്നു എന്തു വേണേലും ആയിക്കോട്ടെ, നമ്മളൊക്കെ നമ്മുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോവുക, അവിടെ മറ്റെന്ത് തടസ്സങ്ങൾ വന്നാലും അതിനെയെല്ലാം എങ്ങനെ നേരിടണമെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് നമുക്കാര് എന്ത് ചെയ്താലും അതൊന്നും ഒരു പ്രശ്നമായി നമ്മൾ കാണണ്ട. നമ്മളവിടെ പ്രശ്നങ്ങളായി കാണുമ്പോഴാണ് മറ്റുള്ളവരെ നമുക്കത് ഏറ്റു എന്നുള്ളതും ഇല്ലെങ്കിൽ നമുക്കത് കൊണ്ടു എന്നുള്ളതും അവരുടെ മനസ്സിൽ തോന്നുന്നത്. നമ്മളത് പ്രശ്നങ്ങളാക്കി കാണാതിരുന്നു കഴിഞ്ഞാൽ
അവിടെ കുഴപ്പമൊന്നുമില്ലാതെ അവർ പിന്മാറുക തന്നെ ഉള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ ആ ഒരു ഗംഭീര നിമിഷങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ടു. പിന്നെ രോഹിത് വന്നു കഴിഞ്ഞപ്പോൾ സുമിത്രയുടെ മനസ്സിൽ ഭയങ്കരയേറെ സന്തോഷമാണ് ഉണ്ടായത്. രോഹിത്തിൻ്റെ അടുത്ത് ഇത്രയും നേരം എവിടെയായിരുന്നു രോഹിത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കരയേറെ പരിഭവവും കാര്യങ്ങളും ഒക്കെയാണ് പറഞ്ഞത്. പൂജമോളാണെങ്കിലും ഭയങ്കരയേറെ ഹാപ്പിയായി. അപ്പോൾ രോഹിത്തിനോട് പറഞ്ഞു, അച്ഛനെ കാണാതിരുന്ന ഈ നിമിഷം അമ്മ ഇവിടെ കിടന്ന് ഉരുകുകയായിരുന്നു. എന്ത് പറയണമെന്ന് അറിയത്തില്ല, അത്രയേറെ വേദന അമ്മ അനുഭവിക്കുന്നത് ഞാൻ കണ്ടു വച്ച എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഭയങ്കരയേറെ ഒരു കാര്യങ്ങൾ മോളും സുമിത്രയെ പറ്റി രോഹിത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം സുമിത്ര പറയുന്നു, എനിക്കിന്ന് വീട് വരെ ഒന്ന് പോകണമെന്ന് പറയുന്നു. സുമിത്ര, എനിക്കിന്ന് ഓഫീസിലെ ചില കാര്യങ്ങളുണ്ടായിരുന്നു. സുമിത്ര, എന്നാൽ ഇന്ന് പോയിട്ട് വരുമോ, നമുക്ക് അടുത്ത ദിവസം ഒരുമിച്ച് പോകാം. ശരി രോഹിത്, കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വന്നോളാം എന്ന് പറയുകയാണ്. അതിനുശേഷം സുമിത്ര നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴേക്കും അവിടെ സുമിത്രയെ കാത്തിരിക്കുന്നത് അച്ഛനും വീട്ടിലുള്ള പ്രതീക്ഷയും ബാക്കി എല്ലാവരും സുമിത്രയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. രോഹിത് പറഞ്ഞു വിട്ടത് വൈകുന്നേരം കൂട്ടാനായിട്ട് ഞാൻ എത്തിക്കോളാം എന്ന് തന്നെയാണ്. അവിടെ സുമിത്ര വരുന്നതും അവിടെ സംസാരിക്കുന്നതുമെല്ലാം അപ്പുറത്ത് നിന്ന് വേദിക കാണുന്നുണ്ട്. എന്നാൽ സുമിത്ര വന്ന് കയറുന്ന പ്രതീക്ഷയും ഒത്തിരിയേറെ സന്തോഷം ഓടിയൊന്ന് അമ്മയെന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു. അച്ഛൻ അവിടെയുണ്ട്, സരസ്വതി അമ്മ ഇവിടെയുണ്ട്, അനുവും അനിരുദ്ധും ആണെങ്കിൽ രാവിലെ ഓഫീസിലേക്ക് പോവുകയും ഓഫീസിലെ ഹോസ്പിറ്റലിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ വേറെ ആരെയും കാണാൻ പറ്റില്ല. അപ്പോൾ പ്രതീക്ഷൻ്റെ അടുത്ത് ഭയങ്കരയേറെ സ്നേഹത്തോടെയും കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊടുക്കുന്നു. വീട്ടിലിപ്പോൾ എങ്ങനെയുണ്ട്, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ഇവിടെ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഭക്ഷണമൊന്നും ഏട്ടൻ അത്രയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല, അമ്മയുണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ അത്രയൊന്നും പറ്റുന്നില്ലൊക്കെയാണ് പറയുന്നത്. അവനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയണം, അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് എൻ്റെ മോനോട് അവളെ പുറത്തുനിന്നുള്ള ഭക്ഷണം അധികം കുറയ്ക്കണം, ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കണമെന്ന് പറയണം. പിന്നെ ഞാൻ മല്ലികയോട് കാര്യങ്ങൾ കുറച്ചും കൂടി പറഞ്ഞു കൊടുത്തോളാം, അവർ ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരും എന്ന് തന്നെ പറയുകയാണ്. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും വേദിക നേരെ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ സരസ്വതിക്ക് ഇതൊട്ടും പിടിക്കുന്നില്ല. സരസ്വതി എന്തിനാണ് സുമിത്ര വീണ്ടും ഈ വീട്ടിലേക്ക് വന്നത് എന്നുള്ളൊരു നോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീണ്ടും നിൽക്കുന്നത്. എന്നാൽ വേദിക അങ്ങനെയല്ല, വേദിക അവിടെ സ്നേഹത്തോടു കൂടി തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. മനസ്സിൽ ചില ലക്ഷ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ സുമിത്ര കാണാനായിട്ട് വേദിക ഇങ്ങനെ വരുന്നു. അത് വേദിക വന്നിട്ട് പറയും, അതെ സുമിത്ര, സുമിത്രയെ കണ്ട് വളരെ നന്നായി, ഞാൻ സുമിത്രയുടെ വീട്ടിലേക്ക് വരാനായിട്ടിരിക്കുവായിരുന്നു. സുമിത്രേനെയും രോഹിത്തിനെയും കൂടെയും വിരുന്നിന് വിളിക്കാനായിട്ട്. അതെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും സമയം കിട്ടുമ്പോൾ നിങ്ങൾ രണ്ടുപേരും വിരുന്നിന് ഇവിടെ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും വീട്ടിലേക്ക് വരണം കേട്ടോ. നിങ്ങൾ രണ്ടുപേരും സമയം പോലെ വീട്ടിലേക്ക് വിരുന്നിന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ സുമിത്ര ഒന്നും മിണ്ടുന്നില്ല, ചിരിച്ച മനസ്സോടെ നിൽക്കുക. സുമിത്രയ്ക്ക് എന്നോട് ദേഷ്യമാണെന്നൊക്കെ അറിയാം, എന്നാലും ഞാൻ ഇപ്പോഴും പറയുക, ഇപ്പം ഞാൻ അങ്ങനെ ഒരു ദേഷ്യത്തിൻ്റെ കാര്യങ്ങളിലൊന്നും ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് സുമിത്ര രോഹിത്തിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരണം വിരുന്നിന് എന്ന് പറയുന്നു. ഇത് പറയാനായിട്ട് ഞാൻ വന്നത്, പിന്നെ നിങ്ങളുടെ ജീവിതം തകർക്കാൻ പലരും ശ്രമിക്കും, അതുകൊണ്ട് അതൊന്നും നോക്കരുത്, രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ചില ആശ്വാസ വാക്കുകൾ കൊടുക്കുമ്പോഴും വേദിക്ക് നല്ല മറുപടി തന്നെയാണ് സുമിത്ര ആ നിമിഷവും കൊടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ പിന്നീട് സംഭവിക്കുന്നത് സുമിത്രയുടെ ബിസിനസ് ജീവിതത്തെ തകർക്കാനായിട്ട് സിദ്ധാർത്ഥ് ഇറങ്ങിത്തിരിക്കുന്നത് തന്നെയാണ്. സിദ്ധാർത്ഥ് രണ്ടും കൽപ്പിച്ച് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. എന്തൊക്കെ കാണിച്ചാലും സുമിത്രയെ വെറുതെ വിടില്ല എന്നും അത് തൻ്റെ മക്കളുടെ അമ്മയാണ് എന്നും താൻ അവളുടെ ജീവിതം നല്ല രീതിയിൽ പോകാൻ സമ്മതിക്കത്തില്ല എന്നുള്ള ഒറ്റ നിലപാടിലാണ് സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് നേരെ അങ്ങനെ സുമിത്രയുടെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. ഓഫീസിൽ ചെന്ന് സുമിത്രയായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങളോ. സുമിത്ര പറഞ്ഞു, നിങ്ങൾ പോകണം, നിങ്ങൾ എന്തിനാണ് എപ്പോഴും ഇങ്ങോട്ട് വരുന്നത്, നീ എൻ്റെ മക്കളുടെ അമ്മയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വരാനും നീയായിട്ട് സംസാരിക്കാനും നിൻ്റെ കാര്യങ്ങളിൽ ഇടപെടാനും അവകാശമുള്ള ആളാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ അതൊക്കെ ചെയ്തിരിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ അവകാശമൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി, അത് എൻ്റെ അടുത്ത് ഇറക്കണ്ട. ഇനി നിങ്ങളുമായിട്ട് ഞാൻ യാതൊരു ബന്ധവുമില്ല, ഞാനിപ്പോൾ മറ്റൊരാളുടെ ഭാര്യയാണ്. ആ എൻ്റെ അടുത്ത് നിങ്ങൾ കുറച്ചും കൂടി മാന്യമായിട്ട് സംസാരിക്കണമെന്ന് പറയുമ്പോൾ, നിൻ്റെ അടുത്ത് മാന്യമായിട്ട് സംസാരിച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി എന്ന് ചോദിച്ചുകൊണ്ട് ചാടി ഇങ്ങനെ എഴുതേക്കുമ്പോഴേക്കും രോഹിത് ഇങ്ങ് വരികയാണ്. പക്ഷേ സിദ്ധാർത്ഥ്, നിങ്ങൾ ഇവിടെ കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം, ഇതെൻ്റെ ഭാര്യയാണ്, ഇത് ഞാനും എൻ്റെ കുട്ടികളുടെ അമ്മയുമായിട്ടുള്ള പ്രശ്നം, അതിൻ്റെ അടുത്ത് ഇടപെടാൻ നിങ്ങളാരാ, ഇടപെടാൻ നിങ്ങൾക്ക് തോന്നിയ പോലെ സംസാരിക്കാൻ പറ്റാനായിട്ട് ഇപ്പം നിങ്ങളുടെ കുട്ടികളുടെ അമ്മ മാത്രമല്ല എൻ്റെ ഭാര്യയും കൂടെയും കൂടിയാണ്. എൻ്റെ ഭാര്യയോട് അനാവശ്യമായിട്ട് ഇനി പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് നിങ്ങൾ പറയുന്നത് കേട്ട് കയ്യും കെട്ടി നിൽക്കുന്ന ഒരാളായിട്ട് എന്നെ ഇനി പ്രതീക്ഷിക്കേണ്ട. ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്നും അതിനെതിരെ എങ്ങനെ നടപടികൾ എടുക്കണമെന്നും എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് എന്നെയും കൊണ്ട് സിദ്ധാർത്ഥ അതിന് ചെയ്യിപ്പിക്കരുത് എന്ന് തന്നെ രോഹിത് സിദ്ധാർത്ഥിൻ്റെ മുഖത്ത് നോക്കി പറയുകയാണ്. അവിടെ രോഹിത്തിൻ്റെ മറ്റൊരു മുഖം കണ്ട സിദ്ധാർത്ഥ് ഞെട്ടിപ്പോവുക തന്നെ ചെയ്യുന്നു. തൻ്റെ ഭാര്യയുടെ ഒപ്പം തന്നെ അവിടെ തനിക്കെതിരെ നിൽക്കാനായിട്ട് ഏക കരുത്തായിട്ട് അവിടെ രോഹിത് മാറുമ്പോൾ സിദ്ധാർത്ഥ് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് തോൽവി സമ്മതിച്ച് ആ
സുമിത്രയുടെ ഓഫീസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി പോകുന്നോടത്താണ് ശരിക്കും എപ്പിസോഡ് അവസാനിക്കുകയും ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇനിയുള്ള ഈ പ്രമോയി പറഞ്ഞ രംഗങ്ങളൊക്കെ നമുക്ക് വരൂ എപ്പിസോഡിൽ കാത്തിരുന്ന് തന്നെ കാണാനുള്ള രംഗങ്ങളാണ്. അപ്പോൾ അത് അടുത്ത രണ്ട് എപ്പിസോഡായിട്ട് തീരാവുന്ന രംഗങ്ങളേ ഉള്ളൂ, ബാക്കിയൊന്നും വേറെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയറിയാം. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുണ്ട്. ഇന്നത്തെ എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. ദിസ് ഈസ് സാംസൺ. ബൈ ബൈ. ടാറ്റ.